I am Alpha Elizabeth Joseph, Assistant Professor, Tripli Department, SNIT, Adul. I am going to EE304 BTEC S6 Tripli Students padikina, Advanced Control Theory, le, Module 6, le, or topic aana, Lyapunov Stability Theorems. This is the syllabus for Module 6 and we are running on the second part of this module. So, in the padikam ponada Lyapunov Stability Theorems. Now stability theorems. Theorem number 1. Suppose we have a system on x dot equal to f of x, that is a homogeneous system. And Lyapunov stability theorem consider we have a function, a scalar, positive definite function called Lyapunov function v of x. Consider. So, we system describe it, and if there exists a scalar function v of x, where x represents number of state, n number of state vectors, satisfying the following conditions. Now, this condition theorem 1 which it conditions has continuous first partial derivatives with respect to all components of x, that is differentiable. Randam the v of x is positive definite aanu. Third condition v dot x negative definite function aayirikkana. V dot x in the value either should be negative or 0 at the origin. So, we system equilibrium state, that is the origin line the equilibrium state, asymptotically stable in the parameter. Now, theorem 1 is the system asymptotically stable. Now, we have a condition v of x continuous differentiable function. Kitti. That is positive definite aanam rendamathe moonamathe condition vacha v dot x negative definite aayittu kittu aanengil then the equilibrium state of the system at the origin is asymptotically stable nu parayan pattu. So given a system, study the stability of the system described by x1 dot equals x2 minus x1 into x1 square plus x2 square and x2 dot is equal to minus x1 minus x2 into x1 square plus x2 square. Pay system in the stability determine chain. Stability determine chain in a minute, namakadime kanduvidikanala equilibrium point on. So equilibrium point il endayirikkum x1 dotum 0 aanu x2 dotum 0 aanu point aanu endu equilibrium point ennu parayum. So adine kittan vendi dx1 by dt is equal to x1 dot is equal to 0. X1 dot idaanu question il thannittundu. So adine namukku endinod equate cheyyam 0 nod equate cheyyam. So x2 minus x1 into x1 square plus x2 square is equal to 0 equation number 1. ഈ രണ്ടാമത്തെ കണ്ടീഷൻ എന്ത് കിട്ടും x2 dot equal to 0 ആണ് equilibrium point obtain ചെയ്യുമ്പോൾ സോ ഇതിന്റെ അത്തെ x2 dot നെ 0 നോട് ഇക്വേറ്റ് ചെയ്യുമ്പോൾ minus x1 minus x2 into x1 square plus x2 square is equal to 0 and that is equation number 2. Equation 1 ന്ന് നമുക്ക് എന്ത് കിട്ടും x2 equals x1 into x1 square plus x2 square. And the 10th year, that is 3. 3 in 2 in that the content to order. Finally, we solve the aim x1 square plus x2 square is equal to 0. And the parallel end the matra erikim x1 is equal to x2 is equal to 0. But the equilibrium point in the parallel end the one get origin than mostly picker case lim origin than erikim equilibrium point. So origin equilibrium point aanu kitti ini namukku next kandupidikkanulla nammude theorem 1 endu v of x nu parayna oru scalar function undaanu adengena positive definite function aanu so nammalku eppadi arinjirikka v of x is equal to x1 square plus x2 square adu positive definite function aa alle karanam x1 x2 ഏത് വാല്യൂ ആയാലും എപ്പോഴും പോസിറ്റീവ് വാല്യൂ തരുന്നത് x1 x2 0 0 ആവുമ്പോൾ അതായത് ഒറിജിനിൽ മാത്രമാണ് ഇതിന്റെ വാല്യൂ 0 ആണ് ബാക്കി എല്ലാ പോയിന്റിലും v of x ന്റെ വാല്യൂ പോസിറ്റീവ് ആണ് സോ ഒരു പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ ആയിട്ട് എപ്പോഴും v of x നെ ചൂസ് ചെയ്യാൻ പറ്റും എന്തുവാ x1 സ്ക്വയർ പ്ലസ് x2 സ്ക്വയർ v of x പോസിറ്റീവ് ഡെഫിനിറ്റ് ആണെങ്കിൽ സിസ്റ്റം സ്റ്റേബിൾ ആണെങ്കിൽ എന്ത് കിട്ടണം v dot x നെഗറ്റീവ് ഡെഫിനിറ്റ് ആണ് കാരണം നമ്മുടെ ലയബ്നോ സ്റ്റെബിലിറ്റിയുടെ മെയിൻ
ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ തന്നെ ഒരു എനർജി ഫംഗ്ഷനാണ്. അതിന് അനലോഗസ് ആയിട്ടാണ് നമ്മൾ ലിയബ്നോ ഫംഗ്ഷൻ പി ഓഫ് എക്സ് എടുക്കുന്നത്. അപ്പോൾ സമയം കഴിയും തോറും അതിൻ്റെ എനർജി കുറഞ്ഞു കുറഞ്ഞാണ് അത് സ്റ്റേബിൾ ഇക്വിലിബ്രിയം പോയിന്റിൽ എത്തുന്നത്. അല്ലേ, ഒരു സാധനം മൂവ് ചെയ്തുകൊണ്ടിരുന്ന സാധനം നിൽക്കണമെങ്കിൽ അതിൻ്റെ എൻ്റയർ എനർജി ലോസ് ചെയ്ത് സീറോ ആയിട്ട് വേണം അത് സ്റ്റേബിൾ കണ്ടീഷനിൽ എത്താൻ. ആ സെയിം കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഫംഗ്ഷനാണ് വി ഓഫ് എക്സ്. ആദ്യമേ ഹൈ വാല്യൂ ആണ്. വി ഡോട്ട് എക്സ് എന്ന് പറയുമ്പോൾ വിത്ത് റെസ്പെക്ട് ടു ടൈം റേറ്റ് ഓഫ് ചേഞ്ച്. അപ്പം സമയം അനുസരിച്ച് അതിൻ്റെ വാല്യൂ കുറഞ്ഞു വരണം. അപ്പോൾ വി ഡോട്ട് എക്സ് എന്തായിട്ട് മാറണം? നെഗറ്റീവ് ഡെഫിനിറ്റ് ആയിട്ട് കിട്ടുമോയെന്ന് നോക്കാം. വി ഡോട്ട് എക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡി വി ബൈ ഡി ടി ആണ്. സോ അതിനെ എങ്ങനെ പാർഷ്യൽ ഡിഫറൻഷ്യേഷൻ ചെയ്യാം? ഡോ വി ബൈ ഡോ എക്സ് വൺ ഇൻറ്റു ഡി എക്സ് വൺ ബൈ ഡി ടി പ്ലസ് ഡോ വി ബൈ ഡോ എക്സ് ടു ഇൻറ്റു ഡി എക്സ് ടു ബൈ ഡി ടി ദാറ്റ് ഇസ് ഈക്വൽ ടു ഈ വി ഓഫ് എക്സിനെ വിത്ത് റെസ്പെക്ട് ടു എക്സ് വൺ പാർഷ്യൽ ഡിഫറൻഷ്യേഷൻ ചെയ്യുമ്പോൾ എക്സ് ടു കോൺസ്റ്റൻ്റ് ആണ്. സോ ടു എക്സ് വൺ ഇൻറ്റു ഡി എക്സ് വൺ ബൈ ഡി ടിക്ക് വരെ എന്ത് ചെയ്താം? എക്സ് വൺ ഡോട്ട് പ്ലസ് ഡോ വി ബൈ ഡോ എക്സ് ടു എന്ന് പറഞ്ഞാൽ എന്തുവാ? ടു എക്സ് ടു വരെ ടു എക്സ് ടു ഇൻറ്റു ഡി എക്സ് ടു ബൈ ഡി ടി എന്ന് വരെ എക്സ് ടു ഡോട്ട്. എക്സ് വൺ ഡോട്ട് എക്സ് ടു ഡോട്ടും ക്വസ്റ്റിനെ തന്നിട്ടുണ്ട്. അത് ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എന്നിട്ട് ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, കോമൺ ടേംസിനെ ക്യാൻസൽ ചെയ്യുക. അപ്പോൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ടു എക്സ് വൺ എക്സ് ടു മൈനസ് ടു എക്സ് വൺ റേസ് ടു ഫോർ മൈനസ് ടു എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ മൈനസ് ടു എക്സ് ടു എക്സ് വൺ മൈനസ് ടു എക്സ് ടു സ്ക്വയർ എക്സ് വൺ സ്ക്വയർ മൈനസ് ടു എക്സ് ടു റേസ് ടു ഫോർ. അപ്പോൾ ഈ കോമൺ ടേംസ് ക്യാൻസൽ ആയി പോയിട്ട് എല്ലാ ടേമിലും എന്തുണ്ട്? മൈനസ് കോമൺ ആണ്. സോ നമുക്ക് മൈനസ് കോമൺ എടുക്കാം. സോ പ്രീവിയസ്ലി നമ്മൾ കണ്ടായിരുന്നു മൈനസ് കോമൺ എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ടു എക്സ് വൺ റേസ് ടു ഫോർ പ്ലസ് ഫോർ എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ പ്ലസ് ടു എക്സ് ടു റേസ് ടു ഫോർ. ഇതിൻ്റെ അകത്തു നിന്ന് ടൂവും കൂടെ കോമൺ എടുത്താൽ പോയിട്ട് എന്ത് വരും? എക്സ് വൺ റേസ് ടു ഫോർ പ്ലസ് ടു എക്സ് വൺ സ്ക്വയർ എക്സ് ടു സ്ക്വയർ പ്ലസ് എക്സ് ടു റേസ് ടു ഫോർ. സോ അതെന്തിൻ്റെ സ്ക്വയർ ആണ്? എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ദ ഹോൾ സ്ക്വയർ. അപ്പോൾ വി ഡോട്ട് എക്സ് എന്ന് പറഞ്ഞ ഈ വാല്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. സോ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എപ്പോഴും പോസിറ്റീവ് വാല്യൂ കിട്ടത്തുള്ളൂ, ഇല്ലയോ? കാരണം എക്സ് വൺ സ്ക്വയറും എക്സ് ടു സ്ക്വയറും അപ്പോൾ നെഗറ്റീവും പോസിറ്റീവ് മൈനസ് വണ്ണും വണ്ണും ആയിക്കോട്ടെ അത് സീറോ ആകുമോ? ഇല്ല. അപ്പോൾ ഒറിജിനൽ മാത്രമേ അത് സീറോ ആവുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. പോയിട്ട് ഇതിൻ്റെ സ്ക്വയറിൻ്റെ ഔട്ട് റിസൾട്ട് തന്നെ എപ്പോഴും പോസിറ്റീവ് ആയിട്ട് കിട്ടും. സോ അത് ഇൻ്റു ഒരു നെഗറ്റീവ് ആണ് വരുന്നത്. സോ ഈ ഫംഗ്ഷൻ്റെ റിസൾട്ട് എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് ഡെഫിനിറ്റ് ആയിരിക്കും. അപ്പോൾ വി ഓഫ് എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ഒരു പോസിറ്റീവ് ഡെഫിനിറ്റ് നമ്മൾ അസ്യൂം ചെയ്തു. എന്നിട്ട് വി ഡോട്ട് എക്സ് നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ അത് നെഗറ്റീവ് ഡെഫിനിറ്റ് ആണെന്ന് കിട്ടി. സോ ബൈ ലൈറ്റ്നർ തിയറം വൺ വി കെൻ സേ ദാറ്റ് ദ ഇക്വിലിബ്രിയം പോയിന്റ് അറ്റ് ഒറിജിൻ ഈസ് അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ. ഇതാണ് തിയറം വൺ. സ്റ്റെബിലിറ്റി തിയറം നമ്പർ ടു. ഇവിടെ നമ്മളൊരു സിസ്റ്റം എക്സ് ഡോട്ട് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൺസിഡർ ചെയ്യുന്നു. ആൻഡ് വി ആർ അസ്യൂമിംഗ് ദാറ്റ് എ സ്കെയിലർ ഫംഗ്ഷൻ വി ഓഫ് എക്സ് വെയർ എക്സ് റെപ്രസെൻസ് എൻ നമ്പർ ഓഫ് സ്റ്റേറ്റ് വെക്ടേഴ്സ് ആൻഡ് ഇറ്റ് ഷുഡ് സാറ്റിസ്ഫൈ ദ ഫോളോയിങ് കണ്ടീഷൻസ്. കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വി ഓഫ് എക്സ് എന്ന് പറഞ്ഞ സ്കെയിലർ ഫംഗ്ഷൻ ഇറ്റ് ഷുഡ് ഹാവ് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് വിത്ത് റെസ്പെക്ട് ടു ഓൾ കമ്പോണൻസ് ഓഫ് എക്സ്. ഇപ്പോൾ എക്സ് വൺ എക്സ് ടു ആണെങ്കിൽ അതിനോടനുബന്ധിച്ച് വി ഓഫ് എക്സിന് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് ഉണ്ടായിരിക്കണം, എക്സിസ്റ്റ് ചെയ്യണം. സെക്കൻഡ് കണ്ടീഷൻ എന്ന് വെച്ചാൽ വി ഓഫ് എക്സ് ഒരു പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ, അതായത് വാല്യൂ കൂടി ഹൈ വാല്യൂ ഉള്ളൊരു എനർജി ഫംഗ്ഷന് ഈക്വലൻ്റ് ആയിട്ട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ബി ഡോട്ട് എക്സ് ഈസ് നെഗറ്റീവ് സെമി ഡെഫിനിറ്റ് ഫംഗ്ഷൻ. ഇപ്പം നമുക്ക് വി ഓഫ് എക്സ് പോസിറ്റീവ് ഡെഫിനിറ്റ് ആണെങ്കിൽ നമുക്ക് കിട്ടുമ്പോൾ വി ഡോട്ട് എക്സ് എന്തായിരിക്കണം? നെഗറ്റീവ് സെമി ഡെഫിനിറ്റ്. അപ്പം നെഗറ്റീവ് സെമി ഡെഫിനിറ്റ് ആകുമ്പോൾ ഒരു കണ്ടീഷൻ കൂടെ നോക്കണം. വി ഡോട്ട് എക്സ് ഡസ് നോട്ട് വാനിഷ് ഐഡൻറ്റിക്കലി ഇൻ ടി ഗ്രേറ്റർ ദൻ ഓർ ഈക്വൽ ടു ടി നോട്ട് അലോങ് ദ സ്റ്റേറ്റ് ട്രജക്ടറി ഫൈ ഓഫ് എക്സ് നോട്ട് ടി നോട്ട്. അപ്പോൾ സ്റ്റേറ്റ് ട്രജക്ടറിയിൽ ഒറിജിൻ അല്ലാതെ മറ്റൊരു പോയിന്റിലും വി ഡോട്ട് എക്സ് വാനിഷ് ചെയ്യൽ. അങ്ങനെയാണെങ്കിൽ ഈ നാല് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ആ സിസ്റ്റം അതിൻ്റെ ഒറിജിനിലുള്ള ഇക്വിലിബ്രിയം പോയിന്റിൽ അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ ഇൻ ദ ലാർജ്. തിയറം ടു വെച്ചിട്ട് അതിനൊരു എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ കൺസിഡർ ചെയ്യാം. കൺസിഡർ എ സിസ്റ്റം ഡിസ്ക്രൈബ്ഡ് ബൈ എക്സ് വൺ ഡോട്ട് എക്സ് ടു ഡോട്ട് മെട്രിക്സ് വിൽ ബി ഈക്വൽ ടു സീറോ വൺ മൈനസ് വൺ മൈനസ് ത്രീ ഇൻറ്റു എക്സ് വൺ എക്സ് ടു. ചെക്ക് ദ സ്റ്റെബിലിറ്റി ബൈ ലൈബ്നോ സെക്കൻഡ് മെത്തേഡ്. അപ്പോൾ സെക്കൻഡ് മെത്തേഡ് വെച്ചിട്ടാണ് ചെയ്യാൻ പറഞ്ഞത്.
state equations matrix rupathil namukku thannittund namukku stability check cheyanengil v co for Lyapunov function v of x nammal consider cheyanam. So v of x equal to a positive definite function x1 square plus x2 square consider cheyanam. V dot x ennu parayumba endha partial derivative dou v by dou x1 into dx1 by dt plus dou v by dou x2 into dx2 by dt. നമ്മൾ എല്ലായിടത്തും എടുക്കുന്ന സെയിം പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ ആണ്. അപ്പൊ ഡോ വി ബൈ ഡോ എക്സ് വണ്ണും ഡോ വി ബൈ ഡോ എക്സ്റ്റും ഓൾമോസ്റ്റ് സെയിം ആണ്. പോയിട്ട് ഡി എക്സ് വൺ ബൈ ഡി ടിയും ഡി എക്സ് ടു ബൈ ഡി ടി എക്സ് വൺ ഡോട്ടും എക്സ് ടു ഡോട്ടും ക്വസ്റ്റിന് തന്നെ ഇട്ട് കൊടുക്കണം. സോ മെട്രിക്സ് നോക്കുമ്പോൾ നമുക്കറിയാം എക്സ് വൺ ഡോട്ട് എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് ഈക്വൽ ടു സീറോ എക്സ് വൺ പ്ലസ് എക്സ് ടു. എക്സ് ടു ഡോട്ട് ഈസ് ഈക്വൽ ടു മൈനസ് എക്സ് വൺ മൈനസ് ത്രീ എക്സ് ടു ആണ്. സോ വി ഡോട്ട് എക്സ് ഈക്വൽ ടു നമുക്ക് എക്സ് വൺ ഡോട്ട് എക്സ് ടു ഡോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കിട്ടും ടു എക്സ് വൺ ഇൻറ്റു എക്സ് വൺ ഡോട്ട് എക്സ് ടു ആണ്. സോ എക്സ് ടു ഇട്ട് കൊടുത്ത് പ്ലസ് ടു എക്സ് ടു ഇൻറ്റു എക്സ് ടു ഡോട്ടിൻ്റെ സ്ഥാനത്ത് മൈനസ് എക്സ് വൺ മൈനസ് ത്രീ എക്സ് ടു എക്സ്പാൻഡ് ചെയ്യുക ടു എക്സ് വൺ എക്സ് ടു മൈനസ് ടു എക്സ് വൺ എക്സ് ടു മൈനസ് സിക്സ് എക്സ് ടു സ്ക്വയർ. അപ്പോൾ ഇത് രണ്ട് ലൈക്ക് ടേംസ് ആയതുകൊണ്ട് ക്യാൻസൽ ആയിപ്പോയി. പോയിട്ട് നമുക്ക് എന്താ കിട്ടുന്നത് വി ഡോട്ട് എക്സ് ഈക്വൽ ടു മൈനസ് സിക്സ് എക്സ് ടു സ്ക്വയർ. ഇത് എന്ത് ഫംഗ്ഷനാണ്? ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇത് നെഗറ്റീവ് ഡെഫിനിറ്റ് ആണ് തോന്നുന്നു. പക്ഷെ നെഗറ്റീവ് സെമി ഡെഫിനിറ്റ് എന്ന് പറഞ്ഞാൽ ശരിയാവോ തെറ്റാവോ നോക്കിക്കെ. എക്സ് ടു സീറോ ആകുമ്പോൾ ഈ ഫംഗ്ഷൻ ഉറപ്പായിട്ടും സീറോ ആണ്, അത് നമുക്കറിയാം. ഇനി വൺ സീറോ എന്ന് പറയുന്ന പോയിന്റിലും ഇത് സീറോ ആയിക്കോട്ടെ. എക്സ് വണ്ണിന്റെ വാല്യൂ വണ്ണും എക്സ് ടുവിന്റെ വാല്യൂ സീറോ, അതായത് വൺ കോമ സീറോ എന്ന് പറയുന്ന പോയിന്റിലും ഇത് സീറോ അല്ലേ? മൈനസ് വൺ കോമ സീറോ എന്ന് പറയുന്ന പോയിന്റിലും ഇത് സീറോ അല്ലേ? എക്സ് ടു സീറോ ആണ്, അത് നമുക്കറിയാം. പക്ഷേ എക്സ് വണ്ണിന്റെ വാല്യൂ വേരി ചെയ്താലും ഇത് സീറോ ആണ് എന്ന് പറഞ്ഞാൽ ഒറിജിനിലല്ലാതെ മറ്റൊരു പോയിന്റിലും അത് സീറോ ആവുന്നുണ്ട്. സോ ഈ ഫംഗ്ഷൻ എന്തായിട്ട് നമുക്ക് പറയാൻ പറ്റും? നെഗറ്റീവ് സെമി ഡെഫിനിറ്റ് ആയിട്ട് പറയാൻ പറ്റും. ഈ വി ഡോട്ട് എക്സ് വാനിഷ് ആവുന്നത് എവിടെയാണ്? സീറോ ആയി പോകുന്നത് പക്ഷേ ഏത് കണ്ടീഷൻ മാത്രമാണ്? എക്സ് ടു ഈസ് ഐഡന്റിക്കലി സീറോ ആവുന്ന കേസിൽ മാത്രമാണ് അത് സീറോ ആവുന്നത്. വി ഡോട്ട് എക്സ് ഈക്വൽ ടു മൈനസ് സിക്സ് എക്സ് ടു സ്ക്വയർ എന്നായിരുന്നു. അപ്പോൾ എക്സ് ടു എപ്പോഴാണ് സീറോ ആവുന്നത് അപ്പോഴാണ് വി ഡോട്ട് എക്സ് വാനിഷ് ആവുന്നത്. ഇനി ഇഫ് എക്സ് ടു ഈസ് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? എക്സ് വൺ ഡോട്ട് ഈക്വൽ ടു എക്സ് ടു എന്നൊരു റിലേഷൻ കിട്ടിയായിരുന്നു. സോ എക്സ് വൺ ഡോട്ട് ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ എക്സ് ടു ഡോട്ടിൻ്റെ ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ സീറോ ഈക്വൽ ടു മൈനസ് എക്സ് വൺ, ദാറ്റ് ഈസ് എക്സ് വൺ ഈസ് ഈക്വൽ ടു സീറോ. അപ്പോൾ വി ഡോട്ട് എക്സ് വാനിഷ് ചെയ്യുന്നത് എക്സ് വണ്ണും എക്സ് ടുവും രണ്ടും സീറോ ആകുമ്പോൾ മാത്രമാണ്, ദാറ്റ് ഈസ് അറ്റ് ഒറിജിൻ മാത്രമാണ് അത് സീറോ ആകുന്നത്. സോ ബൈ ലൈപ്നോ സെക്കൻഡ് തിയറം നമ്മൾ എന്താ പറയുന്നത്? വി ഓഫ് എക്സ് പോസിറ്റീവ് ഡെഫിനിറ്റ് ആണ്, വി ഡോട്ട് എക്സ് നെഗറ്റീവ് സെമി ഡെഫിനിറ്റ് ആണെങ്കിൽ വി ഡോട്ട് എക്സ് വാനിഷ് ചെയ്യുന്നത് ഒറിജിനിൽ മാത്രമായിരിക്കണം ഫേസ് ട്രജക്ടറി പാസ് ചെയ്യുമ്പോൾ. സോ ദി ഇക്വിലിബ്രിയം സ്റ്റേറ്റ് അറ്റ് ദ ഒറിജിൻ ഈസ് അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ എന്ന് പറയാൻ പറ്റും. ഈ കണ്ടീഷൻസ് എല്ലാം സാറ്റിസ്ഫൈഡ് ആണ് ആണെങ്കിൽ തീറം ത്രീ എന്താണ് സ്റ്റേറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ മുന്നിലെ കൺസിഡർ ചെയ്ത പോലെ എക്സ് ഡോട്ട് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൺസിഡർ ചെയ്യുന്നു. അവിടെ വി ഓഫ് എക്സ് എന്ന് പറയുന്ന ഒരു സ്കെയിലർ ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യുന്നു സച്ച് ദാറ്റ് ഇറ്റ് ഷുഡ് സാറ്റിസ്ഫൈ ദ കണ്ടീഷൻസ്. എന്തുവാ? ഇറ്റ് ഷുഡ് ഹാവ് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് വിത്ത് റെസ്പെക്ട് ടു ഓൾ കമ്പോണൻസ് ഓഫ് എക്സ്. അതേപോലെ ഇറ്റ് ഷുഡ് ബി പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ ആയിരിക്കും. വി ഡോട്ട് എക്സ് കിട്ടുന്നത് നെഗറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ ആണെങ്കിൽ ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഓഫ് ദ സിസ്റ്റം അറ്റ് ഒറിജിൻ ഈസ് അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ ഇൻ ദ ലാർജ് ഇഫ് വി ഓഫ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി ആസ് നോം ഓഫ് എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി. അപ്പോൾ ഈ നാല് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുവാണെങ്കിൽ അത് എങ്ങനെ പറയാൻ പറ്റും? അത് ഒറിജിനിൽ ആ സിസ്റ്റം അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ ഇൻ ദ ലാർജ് എന്ന് പറയാൻ പറ്റും. തിയറം ദാറ്റ് ഇസ് ഇൻസ്റ്റെബിലിറ്റി തിയറം. ഇതേപോലെ എക്സ് ഡോട്ട് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നൊരു സിസ്റ്റത്തിനെ ഡിസ്ക്രൈബ് ചെയ്തു. അവിടെ ഒരു സ്കെയിലർ ഫംഗ്ഷൻ ഡബ്ല്യു ഓഫ് എക്സ് വി ഓഫ് എക്സ് പോലെ തന്നെ ഡബ്ല്യു ഓഫ് എക്സ് എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യുന്നു സച്ച് ദാറ്റ് ഇറ്റ് ഷുഡ് ഹാവ് പാർഷ്യൽ ഡെറിവേറ്റീവ് ഫസ്റ്റ് പാർഷ്യൽ ഡെറിവേറ്റീവ്സ് വിത്ത് റെസ്പെക്ട് ടു ഓൾ കമ്പോണൻസ് ഓഫ് എക്സ് എക്സ് വൺ എക്സ് ടു അതിനോട് ഫസ്റ്റ് പാർഷ്യൽ ഡിഫറൻസിയേഷൻ പോസിബിൾ ആയിരിക്കണം. രണ്ടാമതായിട്ട് ഡബ്ല്യു ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഒരു പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ. ആൻഡ് തേർഡ് ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ ഡബ്ല്യു ഡോട്ട് എക്സ് ഈസ് പോസിറ്റീവ് ഡെഫിനിറ്റ്, അതായത് സമയം അനുസരിച്ച് ഈ എനർജി ഫംഗ്ഷൻ്റെ
വാല്യൂ കുറയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഇക്വിലിബ്രിയത്തിലോട്ട് വരുന്നില്ല. സോ ആ കേസിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ദ ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഓഫ് ദ സിസ്റ്റം അറ്റ് ദ ഒറിജിൻ ഈസ് അൺസ്റ്റേബിൾ. സോ ദിസ് ഇസ് ഇൻസ്റ്റെബിലിറ്റി തിയറം. തിയറത്തിൻ്റെ ഒരു ക്വസ്റ്റ്യൻ എക്സാമ്പിൾ നോക്കുക. എക്സ് വൺ ഡോട്ട് ഈക്വൽ ടു എക്സ് ടു പ്ലസ് എക്സ് വൺ ഇൻറ്റു എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ആൻഡ് എക്സ് ടു ഡോട്ട് ഈസ് ഈക്വൽ ടു മൈനസ് എക്സ് വൺ പ്ലസ് എക്സ് ടു ഇൻറ്റു എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ. ഇതാണ് ഗിവൺ സിസ്റ്റം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സ്റ്റെബിലിറ്റി ഡിറ്റർമൈൻ ചെയ്യാമെന്നാണ് ക്വസ്റ്റ്യൻ. സോ ഇവിടെ നമ്മളൊരു സ്കെയിലർ ഫംഗ്ഷൻ ഡബ്ല്യു എഫ് എക്സ് കൺസിഡർ ചെയ്യുന്നു, ഒരു പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ. ഒന്നെങ്കിൽ എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ എടുക്കാം, അല്ലെങ്കിൽ വൺ ബൈ ടു ഇൻറ്റു എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ. സോ ഇവിടെ അത് ചൂസ് ചെയ്ത് പോസിറ്റീവ് ഡെഫിനിറ്റ് ഫംഗ്ഷൻ. അങ്ങനെയാണെങ്കിൽ ഡബ്ല്യു ഡോട്ട് എക്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പാർഷ്യൽ ഡിഫറൻസിയേഷൻ വരും. അതായത് ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് വൺ ഇൻറ്റു ഡി എക്സ് വൺ ബൈ ഡി ടി പ്ലസ് ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് ടു ഇൻറ്റു ഡി എക്സ് ടു ബൈ ഡി ടി. ദാറ്റ് ഇസ് ഡോ ഡബ്ല്യു ബൈ ഡോ എക്സ് വൺ എന്ന് പറഞ്ഞാൽ എന്തോ ടു എക്സ് വൺ ബൈ ടു എന്നാണ്. സോ ദാറ്റ് ഇസ് എക്സ് വൺ തന്നെ കിട്ടും. ദെർഫോർ ദാറ്റ് ഇസ് ഈക്വൽ ടു എക്സ് വൺ ഇൻറ്റു എക്സ് വൺ ഡോട്ട് പ്ലസ്. അതേപോലെ ഡബ്ല്യുവിനെ വിത്ത് റെസ്പെക്ട് ടു എക്സ് ടു പാർഷ്യൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ടു എക്സ് ടു ബൈ ടു എന്നാണ്. അവിടെ എക്സ് വൺ കോൺസ്റ്റൻ്റ് ആണ്. സോ അപ്പോൾ എന്ത് കിട്ടും? എക്സ് ടു തന്നെ കിട്ടും. ദെർഫോർ എക്സ് ടു ഇൻറ്റു എക്സ് ടു ഡോട്ട് ഈസ് ഈക്വൽ ടു ക്വസ്റ്റിനിൽ തന്നേക്കുന്ന എക്സ് വണ്ണും എക്സ് ടുവും എടുത്ത് ചെയ്തിട്ട് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ ക്യാൻസൽ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ദ ഹോൾ സ്ക്വയർ എന്നാണ് ഡബ്ല്യു ഡോട്ട് എക്സ് എന്ന് കിട്ടിയത്. ഈ വാല്യൂ സീറോ ആകുന്ന ഏതൊക്കെ പോയിന്റിലാണ്? സപ്പോസ് എക്സ് വൺ മൈനസ് വൺ എക്സ് ടു വൺ, ഇത് സീറോ ആകുമോ? ഇല്ല. എക്സ് വൺ എക്സ് ടു സീറോ സീറോ ആകുന്ന കേസിൽ അത് സീറോ ആണ്. അതേപോലെ എക്സ് വൺ സ്ക്വയർ പ്ലസ് എക്സ് ടു സ്ക്വയർ ദ ഹോൾ സ്ക്വയർ എന്ന് പറയുമ്പോൾ എപ്പോഴും വാല്യൂ എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. സോ ഡബ്ല്യു ഡോട്ട് എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിട്ടാണ് കിട്ടുന്നത്? പോസിറ്റീവ് ഡെഫിനിറ്റ് ആണ്. അതായത് സമയം കഴിഞ്ഞിട്ടും ആ എനർജി ഫംഗ്ഷൻ്റെ വാല്യൂ കുറയുന്നില്ല. സോ ഒബിയസ്ലി ആ സിസ്റ്റം ഇക്വിലിബ്രിയത്തിൽ സ്റ്റേബിൾ ആകത്തില്ല, നിൽക്കത്തില്ല, ഇക്വിലിബ്രിയത്തിൽ വരത്തില്ല. സോ വി ക്യാൻ റൈറ്റ് ദീസ് ആർ ബോത്ത് പോസിറ്റീവ് ഡെഫിനിറ്റ്. സോ ഇൻസ്റ്റബിലിറ്റി തിയറംസ് കണ്ടീഷൻസ് ആർ സാറ്റിസ്ഫൈഡ് ആൻഡ് ദെയർഫോർ ദ ഒറിജിൻ ഈസ് അൺസ്റ്റേബിൾ എന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റും. എ പോസിറ്റീവ് ഡെഫിനിറ്റ് ലിയപ്നോവ് ഫംഗ്ഷൻ ഇസ് യൂസ് ഫോർ ദ സ്റ്റെബിലിറ്റി അനാലിസിസ്. ആൻഡ് വി ഡോട്ട് എക്സ് ഷുഡ് ബി നെഗറ്റീവ് ഡെഫിനിറ്റ്, ദെൻ ദ സിസ്റ്റം ഈസ് അസിംപ്റ്റോട്ടിക്കലി സ്റ്റേബിൾ അറ്റ് ദ ഒറിജിൻ. ദീസ് ആർ ദ യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ. എക്സ്പ്ലെയിൻ ലിയപ്നോവ് സെക്കൻഡ് മെത്തേഡ് ഓഫ് സ്റ്റെബിലിറ്റി ഫോർ നോൺ ലീനിയർ സിസ്റ്റംസ്. ഇൻവെസ്റ്റിഗേറ്റ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദ ഫോളോയിങ് നോൺ ലീനിയർ സിസ്റ്റം യൂസിംഗ് ലിയപ്നോവ് ഡയറക്ട് മെത്തേഡ്. എക്സ് വൺ ഡോട്ട് ഈസ് ഈക്വൽ ടു എക്സ് ടു, എക്സ് ടു ഡോട്ട് ഈക്വൽസ് മൈനസ് എക്സ് വൺ മൈനസ് എക്സ് വൺ സ്ക്വയർ ഇൻറ്റു എക്സ് ടു. എനി ക്വയറീസ് മെയിൽ ടു ആൽഫി ട്രിപ്ലി എസ് എൻ ഐ ടി എച്ച് ജിമെയിൽ ഡോട്ട് കോം. താങ്ക് യു.